ഈ കലവും ഈ കോളനി ഒന്ന് അഴിച്ചു വെച്ച് നോക്കി. കാരണം വീണ്ടും ആ റെഡായി അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ഇവരെ ഈ കോളനി അഴിച്ചു വിട്ട് എങ്ങനെയാണെന്നൊക്കെ അറിയണ്ടേ. നമ്മൾ അതിൻ്റെ കൂടെ ഒരു ഫീമെയിലിനെയും കൂടെ വാങ്ങി. അത് നമുക്ക് നമ്മുടെ ഇല്ലാത്തൊരു കളറാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ഫീമെയിലിനെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടപ്പോൾ ഒരു ഫീമെയിലിനെ കൂടെ വാങ്ങി. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സമ്പൽസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ചാനൽ കഴിഞ്ഞ ദിവസം 10K സബ്സ്ക്രൈബർ അടിച്ചിരുന്നു. അതിൻ്റെ സന്തോഷമുണ്ട്. അതിനോട് ഞാൻ എല്ലാവർക്കും നന്ദി പറയുന്നു. നമ്മൾ തുടക്ക സമയം തൊട്ട് നമ്മൾ ചെറുതായി തുടങ്ങിയ സമയത്ത് തൊട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കെല്ലാം ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. ഇന്ന് നമ്മൾ വന്നതിന് മെയിൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ 10K അടിച്ചതിൻ്റെ സന്തോഷം. പിന്നെ നമ്മൾ 2 ബേഡിനെ എക്സ്ട്രാ വെളിയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം അറിയാം, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. ഒരു നമ്മളിവിടെ പെയർ ചെയ്യിക്കുന്ന രീതിയും അതിൻ്റെ ഒരു കേജും കാര്യങ്ങളെല്ലാം സെറ്റപ്പ് നമ്മൾ കാണിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോയ്ക്ക് നമ്മളൊരു പെയറിനെ ആ ഒരു കേജിനകത്തിട്ട് പെയറാക്കാൻ ഇട്ട് നമ്മൾ കാണിച്ചാണ്. പക്ഷെ ആ പെയർ നമുക്ക് കഴിഞ്ഞ ദിവസം പൊട്ടിക്കേണ്ടി വന്നു. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു മെയിൽ ബേഡ് ഉണ്ടാകും. ഞാൻ പറഞ്ഞിരുന്നത് അതിൻ്റെ ഫീമെയിൽ ഒരു സെമി അഡൾട്ട്, മെയിൽ ഒരു അഡൾട്ട് ബേഡുമായിരുന്നു. നമ്മൾ ഈ വലിയ കേജിൻ്റെ വെളിയിലായിട്ടാണ് വെച്ചിരുന്നത്. ടെറസിൽ തന്നെയാണ്, പക്ഷേ ഈ കേജിൻ്റെ വെളിയിലായിട്ട് വെച്ചത്. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഇവിടെ നല്ല മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ടായിരിക്കും ആ മെയിൽ ബേഡിന് ചെറുതായിട്ടൊരു ഫീവർ അടിച്ചിട്ട് അത്യാവശ്യം നല്ല സ്റ്റേജ് ആയിരുന്നു. കാരണം അത് ഒട്ടും ഫുൾ ടൈം തൂങ്ങിയിരിക്കുന്ന ഒരു സ്റ്റേജിലോട്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ പെയറിനെ പൊട്ടിക്കേണ്ടി വന്നു. ആ മെയിലിനെ അതിനകത്ത് ഇടാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് നമ്മൾ ആ മെയിലിനെ പിടിച്ച് മാറ്റി വേറൊരു കേജിലാക്കി ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് അത്യാവശ്യം കുഴപ്പമില്ല, പുള്ളി ആക്റ്റീവായി വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ആ ഒരു പെയർ പൊട്ടിക്കേണ്ടി വന്നു. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് ഇനി അതിനെ ഇട്ട് പെയറാക്കി എടുക്കാൻ നല്ല സമയം എടുക്കും. കാരണം അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഫുള്ള് കഴിഞ്ഞ് അത് ബോഡി ഫുള്ള് അതിൻ്റെ ഹെൽത്ത് ഫുള്ള് റിക്കവർ ആയി കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും പെയറിങ്ങിലോട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്രയും നാൾ വെയിറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ അല്ലെങ്കിൽ ഈ ഫീമെയിൽ ഇടാൻ വേറൊരു കേജ് വേണം. അപ്പം അല്ലെങ്കിൽ നമുക്ക് ഈ കോളനിക്ക് അതിട്ട് അഴിച്ചിടാൻ പറ്റത്തില്ല. കോളനിയിൽ അഴിച്ചു വിട്ടാൽ വേറെ ഏതെങ്കിലും ഒരു മെയിൽ ബേഡുമായിട്ട് പെയറാവും. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യമായിട്ടൊരു മെയിൽ ബേഡിനെ വേണ്ടി വന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഷോപ്പിൽ പോയ ഒരു മെയിലിനെ നമ്മൾ എക്സ്ട്രാ വാങ്ങി. നമ്മളെ ഇല്ലാത്തൊരു കളർ നോക്കിയാണ് നമ്മൾ കളറല്ല, നമ്മുടെ ഉള്ളൊരു കളറാണ്, ഗ്രീൻ കളർ തന്നെയാണ്. പക്ഷെ നമ്മളെ ഇല്ലാത്തൊരു പാറ്റേൺ നോക്കി നമ്മളൊരു ബേഡിനെ വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ കൂടെ ഒരു ഫീമെയിലിനെയും കൂടെ വാങ്ങി. അത് നമുക്ക് നമ്മുടെ ഇല്ലാത്തൊരു കളറാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ഫീമെയിലിനെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടപ്പോൾ ഒരു ഫീമെയിലിനെ കൂടെ വാങ്ങി. ആ 2 ബേഡിനെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ആ ബേഡ്സിനെ കണ്ടിട്ട് വരാം. ഇതാണ് നമ്മൾ വാങ്ങിയ മെയിൽ ബേഡ്. ഇതൊരു സെമി അഡൾട്ടാണ്. നമ്മുടെ ആ കിടക്കുന്ന ഫീമെയിലിൻ്റെ സെയിം ഏജ് ആയിരിക്കും. അത് നമ്മൾ ആ ഒരു ഏജ് നോക്കിയാണ് വാങ്ങിയത്. ഒരുപാട് അഡൾട്ടായിട്ടുള്ള ബേഡിന് നമ്മൾ വേണ്ടെന്ന് വെച്ചു. നമ്മളെപ്പോഴും ബേഡ്സിനെ വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഒരുപാട് അഡൾട്ടായിട്ടുള്ളതിനൊന്നും പോകണ്ട. നമ്മൾ സെമി അഡൾട്ട് കഴിഞ്ഞ് അഡൾട്ട് സ്റ്റേജിലോട്ടുള്ള ബേഡിനെ മേടിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കാരണം ആ ഒരു ബേഡ് നമ്മുടെ ഒരുപാട് നാളുകളാണ്. ഇപ്പോൾ നമ്മൾ അഡൾട്ട് ബേഡിനെ മേടിച്ചാൽ അതിൻ്റെ കറക്റ്റ് എക്സാക്റ്റ് ഏജ് എത്രയാണെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. ചിലപ്പോൾ അതിന് 2 വർഷം 3 വയസ്സൊക്കെ ആണെങ്കിൽ അത് ഹെൽത്ത് അതിൻ്റെ വീക്ക് ആയിക്കൊണ്ടേ ഇരിക്കും ഓരോ വർഷം കഴിയുമ്പോഴും. അപ്പോൾ നമ്മളെപ്പോഴും സെമി അഡൾട്ട് സ്റ്റേജിലോട്ട് ആയ ബേഡിനെ മേടിക്കുകയാണെങ്കിൽ അത് ഒരു 6 മാസം 7 മാസം ആയിട്ടുള്ളതായിരിക്കും ആ ബേഡിന്. അപ്പോൾ നമ്മുടെ കൈ കുറേ നാൾ കിടക്കും. അതുകൊണ്ട് നമ്മളൊരു സെമി അഡൾട്ട് കഴിഞ്ഞ് അഡൾട്ട് സ്റ്റേജിലോട്ടായി ഈ ഒരു മെയിലിനെയാണ് മേടിച്ചത്. അതുപോലെ നമ്മൾ ഈ ഒരു ബേഡിനെ മേടിച്ചത് ഇതൊരു ഫീമെയിലാണ്. അതൊരു ഫീമെയിൽ ബേഡാണ്. പുള്ളി കൂട്ടിനകത്തോട്ട് വലിയ കേജിനകത്തോട്ട് വെച്ച് ബാക്കിയുള്ളവരെ കണ്ടപ്പോൾ അടങ്ങിയിരിക്കുന്നില്ല. അതൊരു ഫീമെയിലാണ്. ഇതൊരു വൈറ്റ് ബ്ലൂ ഷെയ്ഡ് വരുന്നതാണ്. നമ്മുടെ ഇതിൻ്റെ ഒരു സെയിം ഇതിനകത്തൊരു കളർ മെയിൽ കിടപ്പുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ വിചാരിക്കുന്നത് ഇതിന് നമുക്കൊരു റെഡ് ഐ മെയിൽ കിടപ്പുണ്ട്. ആ റെഡ് ഐ മെയിലുമായിട്ട് ഇതിനെ പെയർ ചെയ്യിക്കാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. മറ്റേതിനെ നമ്മുടെ ഓൾറെഡി കിടക്കുന്ന ഒരു ബ്ലൂ ഫീമെയിലുണ്ട്, അതുമായിട്ട് പെയർ ചെയ്യിക്കാം. ആ 2 ബേഡ്സിനെ നിങ്ങൾക്ക് കാണിച്ചാൽ നമുക്ക് ഓൾറെഡി ഒരു റെഡ് ഐയുടെ പെയർ കിടപ്പുണ്ട്, റെഡ് ഐ നോർമലോടുള്ള. അതിന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു റെഡ് ഐയുടെ മേല് ഒരു നോർമൽ ബേഡാണ്. അതിനെ ഞാൻ ബേഡിനെ കാണിച്ചു തരാം. ഈ ഇരിക്കുന്ന ഒരു യെല്ലോയും ഗ്രീനോടൊക്കെ ഇരിക്കുന്ന ഈ ഒരു മെയിലാണ് ആ റെഡ് ഐയുടെ ഫീമെയിൽ. നമുക്കിതിപ്പോൾ ഒരു 2 വട്ടം ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്, കുഞ്ഞുങ്ങളെ വേണ്ടിയിട്ടുണ്ട്. പക്ഷേ 2 വട്ടവും നമ്മുടെ ഭാഗ്യം കൊണ്ടാണെന്ന് പറഞ്ഞുകൂടെ നോർമൽ ബേഡിനെയാണ് കിട്ടിയത്. 2 വട്ടം നമുക്ക് നോർമൽ ബേഡിനെ തന്നെയാണ് കിട്ടിയത്. റെഡ് ഐ ഇതുവരെ അതിനകത്ത് കിട്ടിയില്ല. നമ്മളോട് കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട്, ഈ റെഡ് ഐയും നോർമലോടെ മിക്സ് ചെയ്തിറക്കിയ എങ്ങനെയാണ് ഇത് റെഡ് ഐ കുഞ്ഞുങ്ങളെ കിട്ടുമോ, നോർമൽ കുഞ്ഞുങ്ങളെ കിട്ടുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ നമുക്കതിനകത്ത് അറിയാവുന്നൊരു കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും പറയുന്നത് ഒരു 50-50 ചാൻസ് ആണ്. എന്ന് വെച്ചാൽ ആ 50 നോർമലും ഉണ്ടാകും, 50 റെഡ് ഐ ഉണ്ടാകും എന്നാണ് പറയുന്നത്. പക്ഷേ നമുക്ക് അങ്ങനെ കൺഫേം ആയിട്ട് ഇപ്പോൾ ഒരു 4 കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞാൽ 2 കുഞ്ഞ് നോർമൽ 2 കുഞ്ഞ് റെഡ് ഐ ഇറങ്ങുമ്പോൾ നമുക്ക് കൺഫേം പറയാൻ പറ്റത്തില്ല.
ചിലപ്പോൾ ഒരു ക്ലച്ച് എല്ലാം നോർമലാകാം, ചിലപ്പോൾ ഒരു ക്ലച്ച് എല്ലാം റെഡ് ഐ ആകാം, ചിലപ്പോൾ 2 റെഡ് ഐയും ഒരു നോർമലും അതുണ്ടാകുന്നത്. ഇങ്ങനെ നമുക്ക് കൺഫേം ആയിട്ട് പറയാൻ പറ്റത്തില്ല. എന്തായാലും നമുക്കിവിടെ 2 വട്ടം കുഞ്ഞുങ്ങളെ കഴിഞ്ഞിട്ടുണ്ട്. 2 വട്ടം നമുക്ക് റെഡ് ഐയുടെ കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടില്ല, നോർമലിൻ്റെ കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുള്ളൂ. ഈ പ്രാവശ്യം ഇത് വീണ്ടും എഗ്ഗ് ചെയ്തിരിപ്പുണ്ട്. എനിക്ക് തോന്നുന്നു 2-3 എഗ്ഗ് ചെയ്തിട്ടുണ്ട്. ബാക്കി എഗ്ഗ് ചെയ്യുന്ന നമ്മൾ വിശ്വസിക്കുന്നു. അവർ എഗ്ഗിട്ട് തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ അതെന്തായാലും നമുക്ക് വരും ദിവസം നോക്കാം. അത് വിരിയുമ്പോൾ എന്തായാലും നമുക്ക് ഈ പ്രാവശ്യം നമുക്ക് ഭാഗ്യമുണ്ടോ റെഡ് ഐ കിട്ടുമോ നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും 2 വട്ടം എഗ്ഗ് ആയിട്ട് നമുക്ക് റെഡ് ഐ കിട്ടിയിട്ടില്ല, നോർമലിനെ കിട്ടിയിട്ടുള്ളൂ. ഇതാണ് മറ്റേ 2 ബേഡ്സ്. ഇവരെ നമ്മൾ വെളിയിലത്ത് ഇവിടെ ഈ ഒരു കേജിലായിരുന്നു. വെളിയിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഈ കേജ് കാണാം. ആ ഒരു കേജിലായിരുന്നു ഇട്ടിരുന്നത്. പക്ഷെ നമ്മൾ പറഞ്ഞില്ലേ കുറച്ച് ദിവസമായിട്ട് മഴയും തണുപ്പും ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും വെളിയിലോട്ടിട്ട് പണി മേടിക്കേണ്ടെന്ന് വിചാരിച്ച്. ഇത് ടെറസ് ആയതുകൊണ്ട് പെട്ടെന്ന് ഇവിടെ കുറച്ച് താഴെ വശം കുറച്ച് വെള്ളം നിൽക്കി ഈർപ്പമൊക്കെ നിൽക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വെറുതെ തണുപ്പടിച്ച് തരണ്ടെന്ന് വിചാരിച്ച് നമ്മൾ അവരെ പിടിച്ച് മണ്ടയ്ക്കോട്ടാക്കിയിട്ടുണ്ട്, ഈ കൂട്ടിനകത്തോട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ ഒരു നോർമൽ ബേഡ്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ആ നോർമൽ ബേഡിനെ എല്ലാവരും കണ്ടതായിരിക്കും. നമ്മൾ മറ്റേയായിട്ട് പെയറാക്കിയിട്ടിരുന്ന ബേഡ്. ഇതിൻ്റെ പെയറാണ് നമ്മൾ പിടിച്ച് മാറ്റുക. അതിൻ്റെ മേൽ ബേഡ് താഴെ കിടപ്പുണ്ട്, അതിനെ കാണിച്ചു തരാം. ഫീമെയിൽ നമ്മൾ എന്തായാലും പെയർ പൊട്ടിച്ച് വെച്ചത്, കാരണം അത് നല്ലപോലെ വീക്കാണ് ആ ബേഡ്. അത് ബെറ്ററായി വരാൻ സമയം കുറച്ചെടുക്കും. അതുകൊണ്ട് നമ്മൾ അങ്ങ് പൊട്ടിച്ചത്. ഈ ഒരു റെഡ് ഇതൊരു മെയിലാണ്. ഞാൻ ആദ്യം വിചാരിച്ചത് ഇവരെ 2 പേരെയാണ് പെയറാക്കി. ഈ മെയിൽ നമ്മുടെ കിടന്നതാണ്. ഇപ്പോൾ ഇറങ്ങിയിട്ട് ഇതൊരു 2 മാസം 3 മാസം ആയുള്ളൂ ഈ മെയിൽ. പക്ഷേ ഇത് മറ്റേതിന് അപേക്ഷിച്ച് തീരെ കുഞ്ഞാണ്. അപ്പോൾ സമയം എടുക്കും കുറച്ചുകൂടെ. എന്തായാലും ഒരു മാസം എടുക്കും ഈ ഒരു റെഡ് ഐ പെയറായി വരാൻ. അപ്പം മറ്റേ നല്ലൊരു ബ്രീഡിങ് സ്റ്റൈലിലോട്ടൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യേണ്ടതെന്ന് വിചാരിച്ചാണ് നമ്മൾ പുതുതായിട്ടൊരു ബേഡിനെ മേടിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ മുമ്പ് നമ്മൾ കാണിച്ചൊരു ഫീമെയിൽ, നമ്മൾ വാങ്ങിയൊരു ഫീമെയിലില്ലേ, അതിന് ഈ ഒരു റെഡ് ഐയും കൂടെ പെയറാക്കാമെന്നാണ് വെച്ചത്. കാരണം അവർ രണ്ടും എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു സെയിം ഏജൊക്കെ ആയിരിക്കും, സെയിം ടൈമൊക്കെ ആകും ബ്രീഡിങ്ങിലോട്ട്, ആ ഏജിലോട്ട് കിടക്കേണ്ടത്. അപ്പോൾ അവർ രണ്ടും കൂടെ പെയറാക്കി കഴിഞ്ഞാൽ കുഴപ്പമില്ല. അവർ 2 സെയിം ഏജ് ആയതുകൊണ്ട് 2 പേരും ഒരേ സമയത്തൊക്കെ ആയിരിക്കും ബ്രീഡിങ് മൂഡൊക്കെ ആവുന്നത്. ഈ ഫീമെയിൽ ഇപ്പോൾ നല്ലൊരു ബ്രീഡിങ് ടൈം ആയിട്ടുണ്ട്. അതുകൊണ്ട് മറ്റേ ആ മെയിലിനെ നമുക്ക് ഇവിടെ കിടപ്പുണ്ടാവും 2 പേര്. ഈ ഒരു മെയിലിനെ നീലയായിട്ട് ആ ഒരു ബ്ലൂ ഫീമെയിലുമായിട്ടും ഈ വൈറ്റിനെ നമുക്ക് ആ റെഡ് ഐ മെയിലുമായിട്ടും പെയറാക്കാം. അതിനുവേണ്ടിയാണ് നമ്മൾ ഇവർ 2 പേരെ വാങ്ങിയത്. പിന്നെ ഇവരെ ഇതുകൂട്ട് നമ്മൾ ഇൻഡിവിജ്വലായിട്ട് ഇട്ട് പെയറാക്കി എടുക്കണം. അതാണ് സമയം കുറച്ച് നാളാവും. പിന്നെ നമുക്ക് കുറച്ച് അപ്ഡേറ്റ്സുകളൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഏകദേശം പിരിഞ്ഞ് കുറച്ച് ബേഡ് എഗ്ഗ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് നമുക്ക് ആദ്യം ഈ ഒരു സൈഡിൽ നിന്ന് തുടങ്ങാം. ഈ ഒരു സൈഡിൽ നിന്ന് ഞാൻ ഇവരുടെ ഒരു കലമാണിത്. ഇവരെ നിങ്ങൾക്കറിയാം, ഇവർ നമ്മൾ താഴെ നിന്ന് കൊണ്ടുവന്നൊരു ബേഡാണ്. ഇവർക്ക് ആക്ച്വലി 4 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം 3 കുഞ്ഞുങ്ങളേ ഉള്ളൂ. അത് കാണിച്ചത് 3 കുഞ്ഞുങ്ങളേ ഉള്ളൂ. ഒരു കുഞ്ഞ് ഡെത്തായി പോയായിരുന്നു. അത് എന്തുകൊണ്ടാണ് എനിക്കൊന്ന് ഫുഡ് കിട്ടാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. കാരണം ആ കുഞ്ഞ് വിരിഞ്ഞത് ലാസ്റ്റ് ആയിരുന്നു. ആ കുഞ്ഞിൻ്റെ സൈസ് ബാക്കി നിങ്ങളെ 3നെ അപേക്ഷിച്ച് നല്ല ചെറുതായിരുന്നു. ഒരു ഞാൻ നോക്കിയപ്പോൾ ഫുഡ് കിട്ടാതെ ഡെത്തായി പോയതാണ്. ഞാനെങ്കിൽ കലമൊക്കെ മാറ്റി വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അപ്പോഴത്തേക്കും ഡെത്തായി പോയി. ഞാൻ കണ്ടപ്പോഴത്തേക്ക് അത് നല്ലപോലെ വീക്കായി ഡെത്തായി പോകുമായിരുന്നു. അങ്ങനെ 3 കുഞ്ഞിനെ നമുക്ക് അതിനകത്ത് കിട്ടുള്ളൂ. 4ാമത്തെ കുഞ്ഞ് ഡെത്തായി പോയായിരുന്നു. പിന്നുള്ളത് നമ്മുടെ ഈ റെഡ് ഐ, നമ്മളിപ്പോൾ പറഞ്ഞ റെഡ് ഐ. അതിപ്പോൾ എത്ര എഗ്ഗ് ചെയ്തെന്ന് നമുക്ക് അത് മാറത്തില്ല. എന്തായാലും എഗ്ഗ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു എഗ്ഗ് ചെയ്ത് തുടങ്ങിയിട്ട് ഒരു വീക്കായി. എന്തായാലും 2-3 എഗ്ഗ് ചെയ്തിട്ടുണ്ടായിരിക്കും മിനിമം. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ റെഡ് ഐ എഗ്ഗ് ചെയ്യാൻ കയറിയിരിപ്പുണ്ട്. ഇവർ മറ്റേ ഫൈറ്റ് ചെയ്ത് നമ്മളൊരു ബേഡിനെ കുഞ്ഞുങ്ങളെ കലത്തിൽ കയറി കുത്തിയൊരു ബേഡാണ്. അവർ പക്ഷേ ഇപ്പം എഗ്ഗ് ചെയ്യാൻ കയറിയിട്ടുണ്ട്. എഗ്ഗ് ചെയ്തെന്നാണ് തോന്നുന്നത്. ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല. എന്തായാലും എഗ്ഗ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ അതിൻ്റെ താഴെ ഈ ഒരു വൈറ്റ് റെഡ് ഐ ഇതിനകത്ത് എഗ്ഗ് ചെയ്യാൻ കയറിയിട്ടുണ്ട്. ഇവർ എഗ്ഗ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു കലം ഉണ്ടായിരുന്നു. നമ്മൾ കുറച്ച് 2 വീഡിയോസ് മുന്നേ ഉള്ള വീഡിയോസ് കണ്ടാൽ അറിയാം. നമുക്ക് ഇവിടെ ഒരു കലം ഉണ്ടായിരുന്നു. അതിനകത്ത് ഒരു ബേഡ് എഗ്ഗ് ചെയ്ത് ഇരിപ്പുണ്ടായിരുന്നു. നമ്മൾ അന്നേ അത് ബേഡിനെ കണ്ടിട്ട് നമ്മൾ പറഞ്ഞായിരുന്നു അതിൻ്റെ എഗ്ഗ് വിരിയാനുള്ള ചാൻസ് കുറവാണ്. കാരണം അത് പ്രോപ്പറായിട്ട് അടയിരിക്കുന്നുണ്ടായിരുന്നില്ല. അത് കലത്തിൽ നമ്മളോട് കുറേ ആൾക്കാർ അന്ന് നമ്മളിത് പറഞ്ഞായിരുന്നു. കുറേ ആൾക്കാർ നമ്മളോട് ചോദിക്കാറുണ്ട്, ഇതുകൊണ്ട് ബേഡ് ഫുൾ ടൈം കലത്തിനകത്താണ് ഇരിക്കുന്നത്, പക്ഷേ എഗ്ഗ് വിരിയുന്നില്ലെന്ന്. അത് നമ്മൾ ആ ഒരു കാരണം അന്ന് കാണിച്ചു തരികയും ചെയ്തു. നമ്മുടെ ആ ബേഡ് പ്രോപ്പറായിട്ട് അടയിരിക്കുന്നില്ലായിരുന്നു. അത് ഒരു എഗ്ഗെല്ലാം ഒരു സൈഡിലോട്ട് മൂലക്കോട്ട് മാറ്റി വെച്ച് എഗ്ഗെല്ലാം പല വഴിക്ക് ഇതൊരു മൂലക്കായിട്ട് മാറിയിരിക്കുകയായിരുന്നു. പക്ഷേ ആ ബേഡ് ഫുൾ ടൈം ആ കലത്തിൽ തന്നെയാണ്. ആ കലത്തിൽ നിന്ന് ഇറങ്ങുന്നത് ഫുഡ് കഴിക്കാൻ മാത്രമേ അത് വെളിയിൽ ഇറങ്ങത്തുള്ളായിരുന്നു. പക്ഷേ അത് പ്രോപ്പറായിട്ട് അടയിരിക്കുന്നുണ്ടായിരുന്നില്ല. അതാണ് ആ ബേഡിന് കുഴപ്പം.
ആ ബേഡ് നമ്മൾ പ്രതീക്ഷിച്ചോട്ട് തന്നെ സംഭവിച്ചു. ആ എഗ്ഗിന് റിസൾട്ട് ഉണ്ടായിരുന്നില്ല. ആ ഒരു കലം വിട്ട ആ ബേഡ് ഇവിടെ താഴെ ഈ ഒരു കലത്തിൽ വന്ന് കയറി. ഈ ഒരു കലത്തിൽ വന്ന് കയറി ഇപ്പം എഗ്ഗ് ചെയ്തിട്ടുണ്ട്. ഒരു എഗ്ഗ് ചെയ്തിട്ടുണ്ട്. ആ എഗ്ഗിൻ്റെ മണ്ടയ്ക്കാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അതിനെന്തുവായാലും ആ ഒരു എഗ്ഗ് പ്രോപ്പറായിട്ട് അടയിരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഈ ബേഡിന് എന്ത് പറ്റിയാന്നോടാ, സാധാരണ നമുക്ക് ഒരു 4-5 കുഞ്ഞുങ്ങൾ വരെ ഈ ബേഡ് നമുക്ക് തന്നിട്ടുണ്ട്. പ്രോപ്പറായിട്ട് അടയിരിക്കുന്ന ഒരു ബേഡായിരുന്നു. ഇപ്പം കഴിഞ്ഞ ക്ലച്ച് മാത്രമേ ഉള്ളൂ ഇങ്ങനെ സംഭവിച്ചത്. എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞുകൂടാ. എന്താണേലും ആ ഒരു 4-5 എഗ്ഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. 5 എഗ്ഗും അത് ഉപേക്ഷിച്ച് വീണ്ടും ഈ ഒരു കലം സെലക്ട് ചെയ്ത് ഈ ഒരു കലത്തിൽ കയറി എഗ്ഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ പഴയ ആ കലം അഴിച്ചു മാറ്റി നമ്മളിപ്പോൾ അത് ക്ലീൻ ചെയ്ത് തിരിച്ച് ഈ ഒരു കലത്തിലായിരുന്നു. ഈ കലം അവിടെ ഇരിക്കുമായിരുന്നു. കലം നമ്മൾ ക്ലീൻ ചെയ്ത് തിരിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മണ്ടയുടെ ചിരട്ട നമ്മളെടുത്ത് മാറ്റിയായിരുന്നു, ക്ലീൻ ചെയ്യുന്നതിന് മാറ്റിയതാണ്. അത് തിരിച്ചിനി വെച്ചിട്ട് സെയിം ആ പ്ലേസിൽ തന്നെ വെച്ച് കൊടുക്കാം. വേറെ ഏതെങ്കിലും ബെഡ് വന്ന് കയറിക്കോളും. ഇവരെന്തായാലും ഈ ഒരു കലം ഫിക്സ് ചെയ്ത് ഇതിനകത്ത് എഗ്ഗിങ്ങും ചെയ്ത് തുടങ്ങി. ഫസ്റ്റ് എഗ്ഗ് ചെയ്തിട്ടുണ്ട്. എത്ര എഗ്ഗ് ഇടുമെന്നൊക്കെ നമുക്ക് നോക്കാം. ഫസ്റ്റ് എഗ്ഗ് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ. അതിൻ്റെ താഴെ ചെറുതായിട്ടൊരു വൈറ്റ് കളറിൽ കാണാം. എന്തായാലും ഫസ്റ്റ് എഗ്ഗ് അവർ ചെയ്തിട്ടുണ്ട്. ഈ ബേഡിന് എങ്ങനെ പോലും ഒരു 4 വയസ്സിൽ കൂടുതലുണ്ടായിരിക്കും. നമ്മൾ ബേഡ്സ് വളർത്തി തുടങ്ങിയപ്പോൾ വെളിയിൽ നിന്ന് മേടിച്ചൊരു ബേഡാണ്. നമ്മളൊരു കൂട്ടുകാരൻ്റെ നിന്ന് മേടിച്ച ബേഡാണ്. നമുക്ക് അത്യാവശ്യം നല്ലപോലെ കുഞ്ഞുങ്ങൾ ഇറങ്ങി തന്നൊരു ബേഡുമാണ്. പിന്നുള്ള അതിൻ്റെ മണ്ടയ്ക്കായിട്ട് തന്നെ ഈ ഒരു ബേഡ്. ഇതിന് ഇപ്പോൾ ഓൾറെഡി 3 കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്. ഇനി എഗ്ഗ് വിരിയുമോ നമുക്ക് അറിഞ്ഞുകൂടാ. എഗ്ഗ് വിരിഞ്ഞാലും നമുക്ക് ഇനിയും കുഞ്ഞുങ്ങളെ വളർന്ന് കിട്ടാൻ ചാൻസ് കുറവാണ്. കാരണം ഈ ഒരു 3 കുഞ്ഞുങ്ങൾക്ക് അത്യാവശ്യം സൈസായിട്ടുണ്ട്. ഇനിയിപ്പോൾ വിരിയുന്ന ഒരു കുഞ്ഞാണെങ്കിലും നമുക്ക് മുമ്പ് പറഞ്ഞ പോലെ നമുക്ക് ആ ബേഡ്സിലേക്ക് പണി കിട്ടിയതുപോലെ തന്നെ അതിൻ്റെ കുഞ്ഞ് ഫുഡ് കിട്ടാതെ ഡെത്തായി പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഈ ഫസ്റ്റ് വിരിയുന്ന കുഞ്ഞുങ്ങൾക്ക് നല്ല സൈസായി കഴിഞ്ഞാൽ അവർ പാരൻസ് കൊണ്ടുവരുന്ന ഫുഡ് പെട്ടെന്ന് വാങ്ങി കഴിക്കും. അപ്പോൾ ഈ ലാസ്റ്റ് വരുന്ന കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കിട്ടാതെ അവർ ഡെത്തായി പോവുകയാണ് ചെയ്യാറ്. അല്ലെങ്കിൽ നമ്മൾ ആ കുഞ്ഞുങ്ങളെ വേറെ കലത്തിലേക്ക് മാറ്റി വെച്ച് കൊടുക്കണം. നമുക്ക് നോക്കാം എത്ര കുഞ്ഞ് വിരിയുമെന്ന്. ഇനി വിരിയാനുള്ള ചാൻസ് കുറവാണ്. കാരണം ഇവർ 5 എഗ്ഗ് കണ്ടിട്ടുള്ളൂ. അതിന് 3 വിരിഞ്ഞ് 3 സൈസാകുകയും ചെയ്തു. ഇനി വിരിയുവാണെങ്കിൽ ഒരു കുഞ്ഞു വല്ലേ വിരിയത്തുള്ളൂ. 5ഉം വിരിഞ്ഞ് കിട്ടത്തൊന്നുമില്ല. പോകാൻ വരുന്ന ദിവസം എന്തായാലും അറിയാം. അത് കഴിഞ്ഞ് ഇവിടെ ഒരു ബേഡുണ്ട്. ഇവരും 4 കുഞ്ഞ് വിരിഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. 4 പ്രോപ്പറായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. എന്തായാലും 4 കുഞ്ഞ് 3 കൂടുതലുണ്ട്. 4 കുഞ്ഞുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. 4 കുഞ്ഞ് വിരിഞ്ഞിട്ടുണ്ട്. അവർ വീണ്ടും അടയിരിക്കുന്നുണ്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. കാരണം അവർ 4 കുഞ്ഞ് വിരിഞ്ഞിട്ട് അവർ പ്രോപ്പറായിട്ട് തന്നെ അടയിരിക്കുന്നുണ്ട്. നല്ലൊരു ഫീമെയിൽ ബേഡാണിത്. 4 എഗ്ഗ് വിരിഞ്ഞിട്ട് അവർ കറക്റ്റ് എഗ്ഗിനെ മണ്ടയ്ക്ക് പ്രോപ്പറായിട്ട് അടയിരിക്കുന്നുണ്ട്. ബാക്കി വിരിഞ്ഞ് കിട്ടുമോ നമുക്ക് നോക്കാം. അത് കഴിഞ്ഞ് ഇപ്പുറത്ത് ഇതൊരു റെഡ് ഐ ആണ്. ഇവർ എഗ്ഗ് ചെയ്തിട്ടുണ്ടോ ഞാൻ ഇതുവരെ ചെക്ക് ചെയ്ത് നോക്കിയിട്ടില്ല. ഇവരെ കാണാനും പറ്റില്ല ഇവർ എഗ്ഗ് ചെയ്യാത്തുണ്ടോ എന്ന്. കാരണം ഇവർ കയറി നിന്നിട്ട് എന്തായാലും ഒരു 2 ആഴ്ചയായി ഒരു കലത്തിൽ കയറാൻ തുടങ്ങിയിട്ട്. എഗ്ഗ് ചെയ്യേണ്ട സമയമായി. പക്ഷേ ഇവർ എഗ്ഗ് ചെയ്ത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എഗ്ഗ് ഉണ്ടോ ഇല്ലയോ ഞാൻ ഇതുവരെ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുമില്ല. അവരങ്ങനെ മാറത്തില്ല, അതാണ് കുഴപ്പം. നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും നമുക്ക് നോക്കാം. എഗ്ഗ് ചെയ്തിട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എപ്പോഴും അവർ കളത്തിന് വെളി ഇറങ്ങി നോക്കാം. നമ്മൾ എഗ്ഗ് ചെയ്തിരിക്കുന്ന ബേഡിനെ ഒരുപാട് ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കുഞ്ഞുങ്ങളുമായിട്ടിരിക്കുന്ന ബേഡാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. പക്ഷേ എഗ്ഗ് ചെയ്തിരിക്കുന്ന ബേഡിനെ നമ്മൾ ഒരുപാട് ഡിസ്റ്റർബ് ചെയ്യലും ആ ഒരു എഗ്ഗ് എടുത്ത് വെളിയിൽ കളയും. അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. അതുകൊണ്ട് വെറുതെ വേണ്ട. പിന്നെ ഈ ഒരു കളത്തിൽ നമ്മുടെ 4 കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. ഒരു അത്യാവശ്യം നെസ്റ്റ് ഔട്ട് ഒരു 1 വീക്ക് കൂടെ കഴിയുമ്പോൾ നെസ്റ്റ് ഔട്ട് ആവുമെന്ന് വിചാരിക്കുന്നു. ആ 2 കുഞ്ഞുങ്ങൾ ചെറുതാണ്. 2 കുഞ്ഞുങ്ങൾ അത്യാവശ്യം സൈസായ ആ പാരന്റ് തന്നെ ഈ ഒരു കലത്തിൽ കയറിയിട്ടുണ്ട്. നമ്മളപ്പം ഈ കലം 2 കലം അടുപ്പിച്ച് വെച്ച് കൊടുത്ത് എന്തിനാണ് ഒരു സംശയം ഉണ്ടാകും. നമ്മൾ സാധാരണ ബാക്കി എല്ലാ കലവും ഗ്യാപ്പിട്ട് വെച്ചിട്ട് ഇവിടെ 2 കലം അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. കാരണം ഈ ഒരു ചിക്സിൻ്റെ ഒരു പാരന്റ് ഒരു ഫീമെയിൽ അത് നമ്മുടെ ഇവിടെ കലം ഉണ്ടായിരുന്നു. ഇവിടെ ഒരു കലം ഉണ്ടായിരുന്നു. ആ കലത്തിൽ കയറി. അപ്പോൾ ഈ ഒരു ഏരിയ എന്ന് വെച്ചാൽ ഇവിടെ ഒരു റെഡ് ഐയും ഉണ്ട്, ഇവരും ഉണ്ട്. ഇവർ സാധാരണ മണ്ടയ്ക്കും താഴെയായിട്ടാണ് എഗ്ഗ് ചെയ്യാറ്. നോർമൽ കേസ് ഈ റെഡ് ഐ ഇവിടുത്തെ എഗ്ഗിങ് കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾ നെസ്റ്റ് ഔട്ടുന്ന സമയമാകുമ്പോൾ ഇവിടെ എഗ്ഗ് ചെയ്യും. അത് കഴിഞ്ഞ് വീണ്ടും മണ്ടയ്ക്കുണ്ട്. ഇപ്പോൾ ഇവരുടെ കുഞ്ഞുങ്ങൾ ആ റെഡ് ഐയുടെ കുഞ്ഞുങ്ങൾ തന്നെയാണ് ഇരിക്കുന്നത്. അവർ വീണ്ടും മണ്ടയ്ക്ക് എഗ്ഗ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് സാധാരണ നോർമൽ കേസ് ചെയ്യുന്നത്. ഇവരും അങ്ങനെയാണ്. ഈ ഒരു പാരന്റ് ഇപ്പം ഇവിടെ കുഞ്ഞുങ്ങൾ ഇറങ്ങില്ലേ, താഴത്ത് ഈ ഒരു കലത്തിൽ വന്ന് മുട്ടയേണ്ട സമയമായി. ഇതാണ് അതിൻ്റെ ആ ഫീമെയിൽ വന്നിട്ടുണ്ട്. ഈ ഫീമെയിൽ ഈ ഒരു താഴത്തെ കലത്തിൽ വന്ന് എഗ്ഗ് ചെയ്യേണ്ടതാണ്. ഇപ്പം അത് പറഞ്ഞ് അതിനകത്ത് കയറിയിട്ടുണ്ട്. ഈ ഒരു ഫീമെയിൽ ഈ ഒരു താഴത്തെ കലത്തിലാണ് എഗ്ഗ് ചെയ്യേണ്ടത് നോർമൽ കേസ്. പക്ഷെ അത് ഇപ്പം ഇതിനകത്ത് ചെയ്യാത്തതിൻ്റെ കാരണം ഇതിനകത്ത് ഓൾറെഡി ഒരു ഫീമെയിൽ
എഗ്ഗ് ചെയ്യാൻ കയറി. ഇവരിപ്പോൾ കയറിയിട്ടൊരു 1 വീക്കായി. ഇവർ എഗ്ഗ് ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. എന്തായാലും താമസിക്കാതെ തന്നെ ചെയ്യും. എന്തായാലും കയറിയിട്ടൊരു 1 വീക്കായി. ഈ കലത്തിനകത്ത് ഓൾറെഡി ആളുള്ളതുകൊണ്ട് അവർ ഇവിടെ ഒരു കലം ഉണ്ടായിരുന്നു. ഈ ഒരു പോർഷന് കലത്തിനകത്ത് ഇവർ വന്ന് കയറിയായിരുന്നു. പക്ഷെ നമ്മൾ ആ കലം ടോട്ടലി അഴിച്ച് ഇങ്ങോട്ട് മാറ്റി. കാരണം എന്ന് വെച്ചാൽ ഇവർ 3 പേര് ഇതുവരെ ഇവിടെ തമ്മിൽ ഫൈറ്റ് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് നല്ല ഏരിയയാണ്. നമ്മൾ സമാധാനത്തോടെ പോകുന്ന ഒരു ഏരിയയാണ് നമ്മുടെ കേജിൽ ഈ ഒരു ഏരിയ. കാരണം ഇവർ 3 പേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഫൈറ്റും ഇല്ല. ആ സാധാരണ റെഡ് ഐ ആണ് ഈ കൂടുതൽ ഫൈറ്റൊക്കെ ഉണ്ടാക്കുന്നത്. ആ റെഡ് ഐക്ക് ഒരു പ്രശ്നമില്ല. അവർ ആ 2 കലവും യൂസ് ചെയ്തോളൂ. ഇവരിനി ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെ അങ്ങോട്ട് നമ്മൾ നീക്കുന്നില്ല. കാരണം ഇപ്പോൾ ഈ ഒരു കലത്തിൽ കയറി കഴിഞ്ഞാൽ ഇവിടെ ഓൾറെഡി ഈ ഒരു ആറാക്കി ഇവർ 3 പേര് ഇവിടെ ഒരു 3 കലത്തിൽ ബേഡ്സ് ഇരിപ്പുണ്ട്. ഇവിടെ 4ാമത്തെ കലം കൂടെ ആകുമ്പോൾ ഇവർ ഇടി ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വെറുതെ ഇടി ഉണ്ടാക്കണ്ട. ഇവിടെ തന്നെ ആകുമ്പോൾ ഈ കുഞ്ഞുങ്ങൾ എന്തായാലും നെക്സ്റ്റ് ആകുമ്പോൾ ഈ കലം കുറച്ചുകൂടി കൂടി നീക്കി വെച്ച് കൊടുത്താൽ മതി, കുഴപ്പമില്ല. അതുകൊണ്ട് നമ്മൾ അവരെ അവിടെ നീക്കണ്ടെന്ന് വിചാരിച്ച് അവർക്ക് അവിടെ ഒരു കലം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവർ കുഞ്ഞുങ്ങൾക്ക് ഇവിടെ ഫീഡ് ചെയ്യുകയും ചെയ്യും, തിരിച്ചായിട്ട് വന്ന് കയറുകയും ചെയ്യും. അതെന്തായാലും കുഴപ്പമില്ലാതെ പോകുന്നു. അവർക്ക് വലിയ ഡിസ്റ്റർബൻസ് ഒന്നുമില്ല. പിന്നുള്ളത് ഇവിടെ ഞാൻ പറഞ്ഞില്ല, ഈ ഒരു ബേഡ് എഗ്ഗ് ചെയ്യാൻ കയറിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു റെഡ് ഐ എഗ്ഗ് ചെയ്യാൻ കയറിയിട്ടുണ്ട്. അത് നിങ്ങളെ ഒരു കാര്യം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ആ റെഡ് ഐയുടെ മെയിലും ഫീമെയിലോട് ഒന്നിച്ചാണ് കലത്തിൽ കയറിയിരിക്കുന്നത്. ഇതിനകത്ത് ഇത് മെയിലും മറ്റേത് ഫീമെയിലുമാണ്. എഗ്ഗ് ചെയ്യാൻ കയറിയിരിക്കുകയാണ്. ഒരു എഗ്ഗ് അങ്ങോട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ 2 പേരോട് ഒന്നിച്ച് കലത്തിൽ കയറിയിരിക്കാനുണ്ട്. എഗ്ഗ് നിങ്ങൾക്ക് കാണാം, എഗ്ഗ് ചെയ്തിട്ടുണ്ട്. 1 or 2 എഗ്ഗ് ചെയ്തിട്ടുണ്ട്. പക്ഷെ 2 പേരുടെ കലത്തിൽ കയറിയിരിക്കുന്നു. കുറേ ആൾക്കാർ ചോദിക്കാണ്ട് ഈ മെയിൽ ബേഡും കലത്തിൽ കയറാറുണ്ടെന്ന്. മെയിൽ ബേഡും കലത്തിൽ കയറി, ചില മെയിൽ ബേഡ് കലത്തിൽ കയറാറുണ്ട്. അത് ഫീമെയിൽ അനുവദിച്ച് കൊടുക്കുന്നതാണ്. ചില മെയിൽസിനെ കയറാൻ അനുവദിച്ച് കൊടുക്കാറില്ല. ചില ഫീമെയിൽ കയറാൻ അനുവദിച്ച് കൊടുക്കാറുണ്ട്. അത് അവർ തമ്മിലുള്ളൊരു വിശ്വാസം, അവരുടെ കുഞ്ഞുങ്ങളെ പാരൻ്റ് ആ മെയിലൊന്നും ചെയ്യത്തില്ല എന്നുള്ള വിശ്വാസം കൊണ്ട് സമ്മതിച്ചു കൊടുക്കുന്നതാണ്. ചില ഫീമെയിൽ സമ്മതിച്ച് കൊടുക്കാറില്ല. അവരുടെ തന്നെ കുഞ്ഞുങ്ങൾ, നല്ലൊരു പാരൻ്റാണ്. നമുക്കിവിടെ നല്ലപോലെ കുഞ്ഞുങ്ങളെ ഇറക്കി തരുന്നൊരു പാരൻ്റാണ് 2 പേര്. ആ 2 പേരും അവരുടെ കുഞ്ഞുങ്ങളാണ് ഈ ഇരിക്കുന്നത്. 2 കുഞ്ഞുങ്ങളുണ്ട്. 2 കുഞ്ഞുങ്ങൾ കുഴപ്പമില്ല. അവർ വീണ്ടും എഗ്ഗ് ചെയ്തെങ്കിൽ അവർ നല്ലപോലെ തന്നെ കുഞ്ഞുങ്ങളെ നോക്കുന്നുണ്ട്. പക്ഷെ അവരുടെ എഗ്ഗിങ് എല്ലാം ഫാസ്റ്റാണ്. പെട്ടെന്ന് എഗ്ഗ് ചെയ്യും. നമുക്കിവിടെ അവർക്ക് ഈ ഒരു ക്ലച്ച് കൂടെ കഴിയുമ്പോൾ റെസ്റ്റ് കൊടുക്കണമെന്ന് വിചാരിക്കുന്നത്. കാരണം അവർ എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് എഗ്ഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബേഡുകളാണ്. പിന്നുള്ളത് നമ്മുടെ ഇവിടെ റെഡ് ഐ അതുപോലെ തന്നെ എഗ്ഗ് ചെയ്തിരിപ്പുണ്ട്. ഇവർക്കും വൈറ്റ്, ഇത് ഫീമെയിൽ വൈറ്റും ഇതിൻ്റെ മെയിൽ യെല്ലോയും ആണ്. ഇവർക്ക് 3 കുഞ്ഞുങ്ങൾ ഇതുവരെ വിരിഞ്ഞിട്ടുണ്ട്. ബാക്കി എഗ്ഗുണ്ട്. ഇവർ 8 എഗ്ഗ് ആയിട്ടുണ്ടായിരുന്നു ടോട്ടൽ. ഓൾറെഡി ഇപ്പം 3 കുഞ്ഞുങ്ങൾ വിരിഞ്ഞു. എത്ര കുഞ്ഞുങ്ങൾ വിരിയുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ, കാണാം. എന്തായാലും ഇപ്പോൾ ഓൾറെഡി 3 കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്. ഇനി 4 എഗ്ഗുണ്ട്. മൊത്തം 7 എണ്ണമായിരുന്നു. ഇനി ബാക്കി വിരിയും എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും നമുക്ക് നോക്കാം ബാക്കി വിരിയും എന്തുവാന്ന്. വരും ദിവസങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം ബാക്കി അപ്ഡേറ്റ്സുകൾ എന്തൊക്കെയാണ് വരുന്നതെന്ന്. എന്തായാലും ഇവരും നല്ലപോലെ അടയിരിക്കുന്നുണ്ട്, കുഴപ്പമില്ലാതെ അടയിരിക്കുന്നുണ്ട്. വിരിയും എന്താണെന്ന് നമുക്ക് കൺഫേം ആയിട്ട് അറിഞ്ഞുകൂടാ. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും ഈ ഒരു വാങ്ങിക്കണമെന്ന വേണ്ട നമ്മളൊരു ഒരാഴ്ച 1 kg തന്നെ ഇട്ടേക്കും. കാരണം നമ്മളെപ്പോഴും ബേഡ്സിനെ വെളിയിൽ നിന്ന് മേടിക്കുമ്പം എന്തായാലും ഒരു 7 ദിവസം മിനിമം ഒരു ക്വാറന്റൈൻ ഇട്ടേക്കും ഒരു ബേഡിൻ്റെ വെളിയിൽ നിന്ന് മേടിക്കുമ്പോൾ. 14 ദിവസമൊക്കെയാണ് അതിൻ്റെ കണക്ക് പറയുന്നത്. നമ്മളൊരു 7 ദിവസം ഇട്ടേക്കും. കാരണം ഇവർക്ക് ഈ മേടിച്ചുകൊണ്ട് വരുന്ന ഈ വെളിയിൽ നിന്ന് വരെ ബേഡ്സിന് എന്തെങ്കിലും പനിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖമോ ലൂസ് മോഷനോ എല്ലാം ഉണ്ടെങ്കിൽ നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ മിനിമം ഒരു 7 ദിവസം, ഞാൻ 7 ദിവസമാണ് കീപ്പ് ചെയ്യുന്നത്. 14 ദിവസം കീപ്പ് ചെയ്യണമെന്നാണ് പറയാറ്. ഞാനിവിടെ മിനിമം 7 ദിവസം ഇട്ട് വേറൊരു കേജിലിട്ട് വെക്കാറുണ്ട്. നമ്മൾക്ക് എപ്പോഴും കേജിൻ്റെ വെളിയിൽ തന്നെയാണ് വെക്കുന്നത്. ഇപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടിയായതുകൊണ്ട് കേജിനകത്തോട്ടാക്കിയതാണ്. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ അടുത്ത് വെളിയിൽ വെക്കും. അവർ ഒരാഴ്ച അവിടെ കിടന്ന് കഴിയുമ്പോൾ നമ്മൾ പെയറാക്കാനുള്ള കേജിലോട്ട് മാറ്റിയിടുകയാണ് ചെയ്യുന്നത്. ഈ ഒരു 2 കുഞ്ഞുങ്ങൾ നമുക്കിപ്പോൾ ഇവിടെ ഇറങ്ങിയതാണ്. ഇവരിറങ്ങിയിട്ട് ഒരാഴ്ചയേ ഉള്ളൂ കലത്തിൻ്റെ വെളിയിൽ ചാടിയിട്ട്. ഇവരുടെ ഒരു പാരൻ്റാണ് നമ്മൾ മുമ്പ് കാണിച്ചത്. അവർ വീണ്ടും എഗ്ഗ് ചെയ്യാൻ കയറിയിട്ടുണ്ട്. 2 കുഞ്ഞുങ്ങൾ നമുക്ക് കഴിഞ്ഞ ക്ലച്ചിലുണ്ടായിരുന്നുള്ളൂ. ഇവിടെ ഞാൻ കാലിൽ അഴുക്ക് കാണിച്ചു തരാം. എനിക്കിപ്പോൾ ഇവരുടെ കാലിൽ അഴുക്ക് കണ്ടറിയാം. നല്ല രീതിക്ക് അഴുക്കുണ്ട് ഇവരുടെ കാലിൽ. ഇതെങ്ങനെ റിമൂവ് ചെയ്യുന്നത് നമ്മൾ ഒരു ദിവസം നമ്മൾ പറഞ്ഞിരുന്ന ഒരു വീഡിയോ ചെയ്യാമെന്ന്. പക്ഷെ നമുക്ക് അന്നേരം നമ്മുടെ ആ ഒരു ബേഡിനെ നമ്മൾ റിമൂവ് ചെയ്തിട്ട് അല്ലാതെ കളഞ്ഞു പോയി.
അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ വീഡിയോ ചെയ്യാതിരുന്നത്. നമുക്ക് എന്തായാലും ഇവരുടെ റിമൂവ് ചെയ്യുമ്പോൾ നമുക്കത് വീഡിയോ ആയിട്ട് ചെയ്യാം. ഇവരെ നമ്മൾ ഇവിടെ കുഞ്ഞ് കുഴപ്പമില്ല. കുഞ്ഞുങ്ങളെ ഒന്ന് മാറുമോ? കുഞ്ഞുങ്ങൾ നിങ്ങൾക്ക് കാണാമെന്ന് വിശ്വസിക്കുന്നു. 4 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. 4 പേർക്കും കുഴപ്പമില്ല. 4 പേരുടെ ഹെൽത്ത് എല്ലാം ഓക്കെയാണ്. അതുകൊണ്ട് ഈ ഒരു വേണ്ടിയൊക്കെ നമുക്ക് കറക്റ്റ് അവിടേക്ക് ആ കുത്ത് കിട്ടിയ പോർഷനൊക്കെ നമുക്ക് വ്യക്തമായിട്ട് കാണാം. പക്ഷെ കുഴപ്പമൊന്നുമില്ല. അവരെല്ലാവരും ആക്റ്റീവായി വന്നിട്ടുണ്ട്. അവർക്ക് ഹെൽത്തിന് കാര്യമായ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഒരു ദിവസം ഈ 2 മെയിലിനെയും ഫീമെയിലും പാരൻസും രണ്ടും കൂടെ നമ്മൾ ഈ കോളനിയിൽ ഒന്ന് അഴിച്ചു വിട്ടായിരുന്നു. നമ്മൾ ഒരു ദിവസം ഈ പാരൻറ്റ് രണ്ടും കൂടെ നമ്മൾ കോളനിയിൽ അഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ കലോ ഈ കോളനി ഒന്ന് അഴിച്ചു വെച്ച് നോക്കി. കാരണം വീണ്ടും ആ റെഡ് ആയി അറ്റാക്ക് ചെയ്യുന്നുണ്ടോ, ഇവരെ ഈ കോളനി അഴിച്ചു വിട്ടാൽ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് അറിയണ്ടേ. അതുകൊണ്ട് നമ്മൾ ഒരു ദിവസം ഈ കലവും കൂടെ വെളി അഴിച്ചു വെച്ചിട്ട് ഈ പാരൻസ് രണ്ടും ഇവിടെ അഴിച്ചു വെച്ച് വെളിയിൽ അഴിച്ചു വിട്ട് നോക്കിയായിരുന്നു. പക്ഷേ അഴിച്ചു വിട്ടപ്പോൾ കുഴപ്പമെന്ന് വെച്ചാൽ ഇവർക്ക് ഈ ചിക്സിനെ കെയർ ചെയ്യുന്ന ഒരു പരിപാടി ഇല്ല. ഇവർ ഈ കോളനി അഴിച്ചു വിട്ടപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അവരവിടെ ഫുള്ള് പറന്ന് നടന്ന് ഇവർ അടുത്ത കലം സെലക്ട് ചെയ്യാൻ പോയി. അപ്പോഴേ നമുക്ക് മനസ്സിലായി ഇവരെ ഇനി വെളിയിൽ അഴിച്ചു വിട്ട കുഞ്ഞുങ്ങൾ നെസ്റ്റ് ഔട്ട് ആകുന്നതിന് മുമ്പ് അഴിച്ചു വിട്ട് കഴിഞ്ഞ് ഇവർ ഈ ചിക്സിനെ നോക്കാനുള്ള ചാൻസ് കുറവാണ്. കാരണം ഇവർ വീണ്ടും ഒരു ബ്രീഡിങ്ങിലേക്ക് പോകാനുള്ള ചാൻസാണ് കൂടുതൽ. വീണ്ടും അവർ അഴിച്ചു വിട്ടപ്പോൾ ഒരു മണിക്കൂർ വിട്ടാണ്. ഒരു മണിക്കൂറിനുള്ളിൽ അവർ അടുത്ത കലം സെലക്ട് ചെയ്ത് ബ്രീഡിങ്ങിലേക്കൊക്കെ പോകാനാണ് നോക്കുന്നത്. അപ്പോൾ അത് കണ്ടതോടെ നമ്മൾ വേണ്ട, വീണ്ടും പിടിച്ച് ഇതിനകത്ത് തന്നെ ഇട്ട് എന്തായാലും ഇനി നമ്മൾ ഈ കുഞ്ഞുങ്ങൾ നെസ്റ്റ് ഔട്ട് ആയിട്ട് ഇവർ ഈ കുളലോട്ട് അഴിച്ചു വിടുന്നുള്ളൂ. അതുവരെ ഇവിടെ കിടക്കട്ടെ. വെളിയിൽ അഴിച്ചു വിട്ടാൽ മറ്റേ ബേഡ്സ് ഇപ്പോൾ അറ്റാക്കിങ് കുറവാണ്. അത് ഇങ്ങനെ കയറിയിട്ടുണ്ട്, അറ്റാക്ക് ഇല്ല. പക്ഷേ ഇവർ കുഞ്ഞുങ്ങളെ നോക്കുന്നില്ല. 4 കുഞ്ഞുങ്ങളാണുള്ളത്. അവർക്ക് ഇപ്പോൾ ഹെൽത്തിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കുഞ്ഞുങ്ങൾ എന്തായാലും നെസ്റ്റ് ഔട്ട് ആയിട്ട് വെളിയിലോട്ട് അഴിച്ചു വിടാമെന്ന് വിചാരിക്കുന്നു. ബാക്കി അപ്ഡേറ്റ്സൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ നല്ല വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ അതുവരേക്കും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.